നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വ നേതൃത്വം, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യം, നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും താങ്ങും തലവുമായി കൂടി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ അബ്ദുൾ ഹമീദ് മാഷിനെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. വളരെ സന്തോഷകരമാണ്. മാതൃകാപരമായ ഈ ചടങ്ങിൽ എത്തിച്ച് നമുക്ക് പ്രിയങ്കരനായ ഈ സ്ഥാപനത്തിൻ്റെ മാനേജർ പ്രിയപ്പെട്ട മുന്നേറ്റൻ, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥി നമ്മുടെ മുന്നേറ്റൻ്റെ അടിയന്തിയാണ്. അദ്ദേഹം മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൽ ചീഫ് ഓഫീസറായിട്ട് ജോലി ചെയ്ത ആളാണ്. കേരളത്തിലും വിവിധ മേഖലകളിൽ ജോലി ചെയ്ത നല്ല അനുഭവ സമ്പത്തുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ചീഫ് ഗസ്റ്റായി കിട്ടി എന്നുള്ളത് നമുക്കേറെ സന്തോഷിക്കാൻ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുള്ളതാണ് ഒരു നല്ല മോട്ടിവേഷൻ ക്ലാസ്സാണ് കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ സിദ്ധി എന്ന് പറയുന്ന നല്ല വിഭവം, ആത്മവിശ്വാസം, നല്ല ഭാവന, ഇതൊക്കെ ഒരു വിദ്യാർത്ഥികൾ കണ്ടുപിടിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ അനുഭവം, അവസാനം പരിസ്ഥിതി അടക്കമുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. സമയത്തിൻ്റെ ഗൗരവം കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഷോർട്ട് ചെയ്തത്. ഏതായിരുന്നാലും വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ വൈസ് പ്രസിഡന്റ് ദേവദാസിൻ്റെയുണ്ട്, അതുപോലെ തന്നെ ഇക്ബാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, ഗിരീഷ് പി ടി എ പ്രസിഡന്റ്, നവാസ്, അതുപോലെ തന്നെ സഫിയ, മുനീർ എച്ച്ആർ മാനേജർ എ സി, ജിഷ ഷാജി എം ടി എ പ്രസിഡന്റ്, നമ്മുടെ ഹെഡ് ടീച്ചർ, പ്രിൻസിപ്പൽ, അധ്യാപകർ, അധ്യാപികമാർ, അതിലേറെ വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ പങ്കെടുക്കുന്ന ഈ വിദ്യാലയത്തിലെ പരിസരത്തുള്ള നമ്മുടെ നിയമസഭാ മണ്ഡലത്തിലെ പ്രതിഭാശാലികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരന്മാരെ, ഞാൻ സൂചിപ്പിച്ചു ഇതൊന്നും തികച്ചും സന്തോഷകരവും മാതൃകാപരവുമായ ചടങ്ങാണ്. എന്നെല്ലാം ഹയർ സെക്കൻഡറി സ്കൂളിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ അനുബന്ധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ നിയമസഭാ മണ്ഡലത്തിലെ ഒരു മദർ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഞാൻ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. പഠനത്തിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനമാണ് ഇതുപോലെ സന്തോഷകരമായ ഒരു കടമ ഇവിടെ നിർവഹിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ കുട്ടികളെ, പ്രതിഭാശാലികളായ മക്കളെ ഇവിടെ ആദരിക്കാൻ മുന്നോട്ട് വന്ന എല്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ മാനേജ്മെൻറ്റിൻ്റെ, അതുപോലെ തന്നെ ഹെഡ് മാസ്റ്റർ, പ്രിൻസിപ്പൽ അടക്കമുള്ള അധ്യാപക അധ്യാപികമാരെ പേട്ടിയെ അഭ്യർത്ഥിക്കാൻ ഒരിക്കലും കൂടി ഞാൻ എൻ്റെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് നടത്താൻ പോകുന്നു. അത് നിങ്ങളുടെ കുട്ടികൾ മുഴുവൻ ശ്രദ്ധിക്കണം. എനിക്ക് അതാ പറയണം. അപ്പം നിങ്ങൾ SSLC കഴിഞ്ഞ്, ഹയർ സെക്കൻഡറി കഴിഞ്ഞ് എല്ലാ വിഷയത്തിലും A+ നേടിയ കുട്ടികളാണ് ഇവിടെ എല്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആദരം ഏറ്റുവാണെന്ന് വേണ്ടി എത്തിച്ചിരുന്നത്. ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ നല്ലൊരു ഹോംവർക്ക് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഹയർ സെക്കൻഡറി സ്കൂൾ 100% റിസൾട്ടാണ്. 100% റിസൾട്ടാണ് മറ്റ് വിദ്യാലയങ്ങൾ നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ. ഒന്ന്, ഇപ്പോൾ ഈ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സങ്കല്പങ്ങളൊക്കെ മാറും.
അച്ഛനാക്കളാണെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കണം, കുട്ടികൾക്കാണെങ്കിൽ പഠിക്കണം. പിന്നെ നമ്മുടെ വിദ്യാലയങ്ങൾ അതിനനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചർ അത് നല്ല രീതിയിൽ സർക്കാർ സ്കൂളിൽ വരെ നല്ല രീതിയിൽ അതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സമഗ്രമായ ജോലികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ സർക്കാരല്ലാതെ മുൻപ് സർക്കാർ നമ്മുടെ രവീന്ദ്രനാഥ് മാഷ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോഴാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഇവിടെ തുടങ്ങിവെച്ചത്. ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പ്രത്യേകിച്ച് നമ്മുടെ മലബാറിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വലിയ തോതിൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ നമ്മൾ സാധിച്ചു. സർക്കാർ മാത്രം വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമുണ്ട്. ഏത് സർക്കാരാണ് സർക്കാരിൻ്റെ കൂടെ നമ്മളെല്ലാവരും കൈകൊണ്ടു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതിമത ചിന്തകൾക്ക് അതീതമായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ നമ്മൾ ചെയ്യുന്നു. ഇന്ന് അതിൻ്റെ ഗുണഫലമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗുണഫലം ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജില്ലയിലെ പഴയ വിദ്യാഭ്യാസ സ്റ്റാൻഡേർഡിൻ്റെ നിലവാരത്തിൻ്റെ സ്ഥിതി നമുക്കറിയാം. മലപ്പുറം ജില്ല വളരെ പുറകിലായിരുന്നു വിദ്യാഭ്യാസ കാര്യത്തിൽ, വളരെ പുറകിൽ എല്ലാ ജില്ലയിലെയും പുറകിലായിരുന്നു വന്നത്. റിസൾട്ടിൻ്റെ കാര്യത്തിൽ, പഠന നിലവാരത്തിൻ്റെ കാര്യത്തിൽ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ വളരെ പറയാം. ഇന്നത്തെ അവസ്ഥ നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. നിരന്തരമായ നമ്മുടെ കൂട്ടായ്മയിലൂടെ വമ്പിച്ച പുരോഗതി കൈവരിക്കുവാൻ നമുക്ക് സാധിച്ചു. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസത്തിൻ്റെ അനന്തമായ സാധ്യതകൾ നമ്മുടെ കുട്ടികൾ പ്രയോജനപ്പെടുത്തുക. ഇന്ന് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നിങ്ങൾ ഒന്ന് തുറന്ന് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം, SSLC ഹയർ സെക്കൻഡറിക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയ്ക്ക് എഴുതുന്ന ജില്ല മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ സംസ്ഥാനത്ത് പാസ്സാകുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. എല്ലാ വിഷയത്തിലും ഏറ്റവും നേടുന്ന കുട്ടികളുടെ എണ്ണത്തിലും നമ്മുടെ ജില്ലയാണെങ്കിൽ അതൊക്കെ സർവകലാശാലയാണ്. ഇപ്പോ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? എന്താ പ്രശ്നം? നിങ്ങളുടെ രക്ഷിതാക്കന്മാരോട് ചോദിച്ചാൽ മതി. അപ്പൊ ഇന്ന് എന്റെ ടെലിഫോൺ നിങ്ങൾ നോക്കിയാൽ മതി, നേരിട്ട് ഓരോ രക്ഷിതാവും നിൽക്കണം. അവർക്ക് എന്നെ വിളിക്കാൻ അധികാരമില്ല, എല്ലാവർക്കും നമ്പറും അറിയാം. അച്ഛന്മാരും അമ്മമാരും നിൽക്കണം സീറ്റിന് വേണ്ടിയിട്ട്. ഹയർ സെക്കൻഡറി കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിലും ഡിഗ്രിക്ക് സീറ്റ് വേണം, SSLC കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിലും പ്ലസ് വണ്ണിന് സീറ്റ് വേണം. ഉണ്ണിയിട്ട് അത് പിരിക്കുന്നുണ്ടാവില്ല. എന്താണ് ചെയ്യാം? ഒരു നിവൃത്തിയില്ല, ഞങ്ങളുടെ പ്രക്ഷോഭത്തിലാണ്. നാളെ കലക്ടറേക്ക് പറയുമ്പോൾ ഇവിടെ SSLC പാസ്സായ കുട്ടികൾക്ക് മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വണ്ണിന് സീറ്റ് വേണം, ഹയർ സെക്കൻഡറി പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രിക്ക് സീറ്റ് വേണം. എല്ലാ വിഷയത്തിലും A+ നേടിയ കുട്ടികൾക്ക് വരെ, അതാണ് രസം, എല്ലാ വിഷയത്തിലും A+ നേടിയ കുട്ടികൾക്ക് വരെ അവർക്ക് താല്പര്യമുള്ള കോഴ്സും അവർക്ക് താല്പര്യമുള്ള കോളേജും കിട്ടാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രമാത്രം സങ്കീർണമാണ് പ്രശ്നം. ഇതെങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ഉന്നതാതെ യോഗിച്ചു വിദ്യാഭ്യാസ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും വീട്ടിൽ മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ ഇമ്പ്ലിമെന്റ് ചെയ്യുമെന്നുള്ളതാണ് പരിശോധിക്കുന്നത്. ഞാൻ പറയുന്നത് ഏകദേശം നമ്മുടെ ജില്ലയിൽ 27 ഹൈസ്കൂളിൽ ഇപ്പോഴും ഹയർ സെക്കൻഡറി ഇല്ല, 27 സ്കൂളുകളിൽ പ്ലസ് വൺ ഇല്ല. ഇപ്പൊ NNM ഹയർ സെക്കൻഡറി സ്കൂളിലെ പോലെയുള്ള ഹയർ സെക്കൻഡറി സ്കൂൾ ആവശ്യം
ആവശ്യമുള്ള ബാച്ചുകളില്ല. നമ്മുടെ മാർജിനൽ ഇൻക്രീസ് കൊടുത്തോണ്ട് കാര്യമില്ല. ഇവിടെ മറ്റ് നമ്മുടെ മറ്റ് ജില്ലകളിലേക്ക് പോവുകയാണെങ്കിൽ, തെക്കൻ ജില്ലകളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പരമാവധി ബാച്ചുകളുടെ 25-30 ഒക്കെ ഒരു ക്ലാസ് റൂമിൽ. ഇവിടെ എന്താ ശരി, ഒരു ക്ലാസ് റൂമിൽ 10-70 കുട്ടികളാണ്. 70 കുട്ടികളുടെ ഒരു ക്ലാസ് റൂമിൽ നിന്ന് പഠിക്കുന്നത് എങ്ങനെ അധ്യാപകർ ശ്രദ്ധിക്കാൻ പറ്റും? എന്നിട്ടും ഞാൻ പറഞ്ഞു, ഈ പരിമിതമായ സൗകര്യത്തിനകത്ത് നിന്നുകൊണ്ട് പഠിച്ചിട്ട് നമ്മുടെ കുട്ടികൾ ഒന്നിച്ച റിസൾട്ട് ഉണ്ടാക്കണം. അപ്പൊ അതിനനുസരിച്ച് സൗകര്യം നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കി കൊടുത്താൽ ഞാൻ പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ അനുഭവം ശ്രദ്ധിക്കും, അനുഭവം ശ്രദ്ധിക്കും, ഒരു സംശയമാണ്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ സംവിധാനങ്ങൾ വേണം. അതിനുവേണ്ടിയുള്ള ശക്തമായിട്ടുള്ള സമ്മർദ്ദം നമുക്ക് എല്ലാവർക്കും മുമ്പിൽ നടത്തേണ്ട ഒരു സന്ദർഭമാണ്. കാരണം രക്ഷിതാക്കന്മാർ ആകെ വേദനാധീനാണ്. എങ്ങനെയാണ് ഒരു സീറ്റ് തരപ്പെടുത്തുന്നത്? ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വിഷയത്തിലും ഡേപ്രസ്തിന്റെ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ സീറ്റ് കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥ. പിന്നെ അൺഎയ്ഡഡ് സ്കൂൾ പോകണമെന്നുണ്ടെങ്കിൽ നല്ല കാശിൽ ആൾക്കാർക്ക് സാധിക്കുള്ളൂ, അവിടെ കാശിൽ അല്ലാതെ കൊടുക്കണം. അപ്പൊ ഈ തരത്തിൽ നമ്മൾ വേദനാക്കിക്കൊണ്ടിരിക്കുക, അതിന് പരിഹാരം ഉണ്ടാവണം എന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹിക്കുന്ന പരിഹാരം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളും വേഗാറാവുന്നതാണ്. നിങ്ങൾ നന്നായിട്ട് പഠിക്കും. നമ്മുടെ മാസ്റ്റർ സാർ പറഞ്ഞത് നന്നായിട്ട് പഠിക്കുന്നില്ല. ഈ ഒരു പീരീഡ് പഠിക്കാനുള്ള പീരീഡാണ്. അദ്ദേഹമാണ് ഈ കാര്യം ശ്രദ്ധിക്കുന്നത്. വെറും പഠനത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ പോരാ, പാഠ്യേതര വിഷയങ്ങളിലും നിങ്ങൾ മിടുക്കന്മാരെ മിടുക്കികളും ആവണം. പുസ്തകം മാത്രം കരുതി എല്ലാ വിഷയത്തിലും A+ നേടുക എല്ലാം വേണ്ടത്, ജീവിതത്തിൽ A+ നേടണം. അങ്ങനെ നിങ്ങളുടെ സ്വതസിദ്ധമായ കഴിവുകൾ ഉടനെ പരിപോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭം ഏതാണെന്ന് ചോദിച്ചാൽ അത് വിദ്യാർത്ഥി കാലഘട്ടമാണ്. അത് നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന മക്കളോട് അതാണ് പറയണത്. ഞാൻ കൂടുതൽ സംസാരിക്കില്ല, നന്നായിട്ട് പഠിക്കും. അതോടൊപ്പം ഒരു കാര്യം എനിക്ക് പറയണത്, അപ്പൊ നിങ്ങളെ എല്ലാ വിഷയത്തിലും കേട്ടിട്ടില്ല, അതിന്റെ പിന്നിൽ നിങ്ങൾ വലിയ ഹോംവർക്ക് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളെ വൈകുന്നേരം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഉറക്കമാക്കിയിരിക്കുന്ന നിങ്ങളുടെ രക്ഷിതാക്കൾ, അവരൊക്കെ നിങ്ങളെ A+ എഴുതി സഹായിച്ച ആൾക്കാരാണ്. നിങ്ങളുടെ അച്ഛനമ്മമാർ, നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളുടെ സഹപ്രവർത്തകന്മാരൊക്കെ നിങ്ങളെ ആ രീതിയിൽ സഹായിച്ചിട്ടുണ്ടാവും. അവരോടൊക്കെ നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. തുടർപഠനവുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും അപ്പൊ നിങ്ങളെ ഈ കുട്ടികളൊക്കെ നിങ്ങളുടെ അച്ഛനമ്മമാർ എങ്ങനെയാണ് വളർത്തുന്നത്? തലയിൽ വെച്ചാൽ പേരില്, താഴത്തിൽ വെച്ചാൽ ഉപ്പരിക്കും, അങ്ങനെയാണ് ഈ മക്കളെ വളർത്തുന്നത്. അപ്പൊ നിങ്ങളുടെ രക്ഷിതാക്കന്മാരുടെ പ്രകൃതി ഒരു കാരണവശാലും നിലത്ത് വീഴുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കും ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ ഹയർ സെക്കൻഡറി കേന്ദ്രങ്ങളൊക്കെ അല്പസ്വല്പം സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ പിടിയിലാണ്. മയക്കുമരുന്നുകളുടെ വ്യാപനം നമ്മുടെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വാർത്താമാധ്യമങ്ങളും വർത്തമാന പത്രങ്ങളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അറിയോ അറിയാതെയോ നമ്മുടെ കുട്ടികൾ അതിലകത്തുകൊണ്ടിരിക്കുന്നത്. ആൺകുട്ടികളെക്കാട്ടിലും പെൺകുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. വളരെ ഗൗരവത്തിൽ നിങ്ങൾ കണക്കിലെടുക്കുന്ന കാര്യം, മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും മേലെ വലിയൊരു ക്യാമ്പയിൻ ഈ വിദ്യാഭ്യാസ വർഷത്തിൽ നടത്താൻ വേണ്ടി ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ വെട്ടിക്കടകൾ, അതുപോലെ തന്നെ അനുദിനം നടക്കുന്ന സാമൂഹ്യ വിരുദ്ധർ, ഇവരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അറിയാതെ നിങ്ങൾ ചതിക്കൂടി അകപ്പെട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ ഒരു കാരണവശാലും ഈ തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുമായി കോംപ്രമൈസ് ചെയ്യുക.
ഇങ്ങനെ രീതികളിൽ പ്രവർത്തനം നിങ്ങളുടെ ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് പഠിക്കുക, പഠിച്ച് പഠിച്ച് നല്ല മെഡിക്കന്മാരും മെഡിക്കലുകളും ഉണ്ടാവും. ഇത് നിങ്ങളുടെ വലിയ പ്രോത്സാഹനമാണ്. ഈ ജനിതകളാണ് പത്തഞ്ചു കുട്ടികൾക്ക്. ഇത് നിങ്ങൾ എവിടെയൊക്കെ പഠിക്കാൻ പോകുന്നുവോ അവിടെയൊക്കെ നിങ്ങളിങ്ങനെ നല്ല റാങ്കും നല്ല എയർപോർട്ടും നിങ്ങൾ വാങ്ങണം. അതിനൊരു പ്രചോദനമാണ് എന്നെ ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജ്മെന്റ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് നന്നായി പഠിക്കുക, ഉയരങ്ങൾ കീഴടക്കില്ല. സാറ് പറഞ്ഞതുപോലെ നല്ല ഭാവന, നല്ല വിഭവം, നല്ല ആത്മവിശ്വാസം, അത് പ്രകടമായി മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഉദ്ഘാടന നോട്ടീസായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി. താങ്ക് യു. യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബോട്ടണിയിൽ ഡോക്ടറേറ്റ് നേടിയ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിനി അശ്വതിക്കുള്ള ആദരമാണ് ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട MLA അബ്ദുൽ ഹമീദ് മാസ്റ്ററെ ആദരം ഏറ്റുവാങ്ങുന്നതിനായി അശ്വതിയെ ക്ഷണിക്കുന്നു.
കുറ്റപ്പെടുത്തുന്നത് കുറ്റപ്പെടുത്തുന്നതും എല്ലാവർക്കും തിരഞ്ഞെടുപ്പ് പെർഫെക്റ്റ് മനുഷ്യനാണെങ്കിൽ പഞ്ചായത്തിനും